ഹലോ വെൽക്കം ടു സീരീസ് പാർട്ട് 2. വൈകുന്നേരം നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴേ അവർ ചോദിക്കുക ചായ നമുക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു കിറ്റൻ ഹെൽത്തി ചോയ്സ് ആണ്. അതുകൂടാതെ നിങ്ങൾക്ക് പാർട്ടിക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു കുട്ടി സ്വീറ്റ് ആൻഡ് ഹെൽത്തി ബോക്സ് ആണ്. ഇതിന് മൈദയില്ല എഗ്ഗൂല. അപ്പം ഞാനിവനൊരു പേര് കൊടുത്തു, എഗ്ലെസ് വാൾവീറ്റ് ചോക്ലേറ്റ് കാഷ്യൂ കുക്കീസ്. ഈ ലോകത്ത് നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും ഇഫ് ദർ ഇസ് നോ ഹെൽത്ത് ദർ ഇസ് നത്തിങ് അല്ല. ഇത് ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ വളരെ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പി. കുറച്ച് ബട്ടർ, കുറച്ച് ഷുഗർ, കുറച്ച് വാൾവീറ്റ് ഫ്ലോർ, കൊക്കോ പൗഡർ ആൻഡ് കാഷ്യൂസ് ഉണ്ടെങ്കിൽ ഈ ഒരു സൂപ്പർ ഈസി സംഭവം നിങ്ങൾക്കും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഉസ്താദ് സിനിമയിൽ ഇങ്ങനെ ഒരു ഡയലോഗ് ഉണ്ട്, നല്ല ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ വയറ് മാത്രം മനസ്സും നിറയും. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി താഴെ കൊടുത്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സിൽ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഹാപ്പി.